ഏരിയം ആലക്കാട് പൂരക്കടവ് പുഴയ്ക്ക് കുറുകെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണം പൂർത്തിയായി. 3.81 കോടിയോളം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രയോജനകരമാകുക എന്ന ലക്ഷ്യത്തോടെ അന്നത്തെ MLA ആയിരുന്ന TV രാജേഷ് മുൻകൈയെടുത്താണ് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ആലക്കാട് പുഴയ്ക്ക് കുറുകെ പൂരക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നബാർഡിൻ്റെ RIDF ഫണ്ടിൽ ഉൾപ്പെടുത്തി 3.81 കോടി രൂപയാണ് നിർമ്മാണ പ്രവൃത്തിക്കായി ഭരണാനുമതി ലഭിച്ചത്. മൈനർ ഇറിഗേഷൻ വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കിയത്. 3 കിലോമീറ്ററോളം ചുറ്റളവിൽ വരുന്ന ജനങ്ങൾക്ക് കാർഷിക ആവശ്യത്തിനും കുടിവെള്ളക്ഷാമത്തിനും പരിഹാരം കാണുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. ജനങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായതെന്ന് നാട്ടുകാർ പറയുന്നു. 4 കോടി രൂപക്കടുത്ത് ചിലവാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി നമ്മുടെ ഏകദേശം തെന്നം വരെയുള്ള 4 കിലോമീറ്ററിനടുത്ത് വരുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം ഉൾപ്പെടെ അതുപോലെ തന്നെ പ്രധാനമായും ഇതിൽ സർക്കാർ കണ്ടത് അവരുടെ കാർഷിക ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ജലക്ഷാമം പരിഹരിക്കുക എന്ന് തന്നെയാണ്. അത് യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ എഴുംവയൽ, അതുപോലെ MM നോളേജ്, എടക്കോം, പെരിയാരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് യാത്ര എത്രയും എളുപ്പമാവാൻ വേണ്ടി ആ ഒരു ട്രാക്ടർ വേ, 3 മീറ്ററിലധികം വരുന്ന ട്രാക്ടർ വേ വരുന്നതോടുകൂടി യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഏറ്റവും അടുത്തു തന്നെ ശ്രീ MLA ശ്രീ വിജിൻ അവരുകൾ ഇടപെട്ടുകൊണ്ട് ഉണ്ടാവും എന്നാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻ്റ് തലത്തിൽ നിന്നും അതുപോലെ MLA ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. റെഗുലേറ്റർ കം ബ്രിഡ്ജിനൊപ്പം അപ്രോച്ച് റോഡും ഉള്ളതിനാൽ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിനും പരിഹാരമാകും. ആലക്കാട് നിന്ന് 7 വയൽ കോളനി, കാരക്കുണ്ട് കോളേജ്, പരിയാരം മെഡിക്കൽ കോളേജ്, ചപ്പാരപ്പടവ് തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ ചെന്നെത്താനും സാധിക്കും. റെഗുലേറ്റർ കം ബ്രിഡ്ജ് അധികം താമസിയാതെ നാടിന് സമർപ്പിക്കുമെന്ന് MVJ അറിയിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ.